ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രയേലിലെ ഒരു സന്ധ്യസമയമാണ്. അല്പം നടക്കാനിറങ്ങിയപ്പം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പം നിങ്ങൾക്ക് കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂട്ടാലിലേക്ക് വീഡിയോ എത്തിക്കും. ഈ കാണുന്ന ഒരു മെയിൻ ഹൈവേ ആണ്. ഏത് സമയവും നല്ല തിരക്കുള്ള റോഡാണ്. ഇതൊരു പോക്കറ്റ് റോഡാണ്. നമുക്ക് കാണാം രണ്ട് സൈഡിലും മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം കാലാവസ്ഥ ഇനിയും തണുപ്പാവുകയാണ് ഇനിയുള്ള മാസങ്ങളിൽ. ഇപ്പം സമയം 5:30 ആയി. അടുത്ത ആഴ്ച മുതൽ 1 മണിക്കൂറും കൂടെ ഇപ്പം മുന്നോട്ടാവും. അപ്പം 5:30 എന്നുള്ള 6:30 ആവും. അതൊരു 6 മാസം തണുപ്പ് കാലത്ത് അതാണ് ടൈം. അത് കഴിഞ്ഞ് വീണ്ടും ചൂടുകാലമാകുമ്പോൾ വീണ്ടും സമയം 1 മണിക്കൂറും പുറകിലേക്ക് ആകുന്നു. കാണുന്ന ഒരു പെട്രോൾ പമ്പാണ്. നമ്മൾ ഈ കാണുന്നത്, ഈ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് സൈക്കിൾ പാതയാണ്. സൈക്കിള് ഓടിക്കുന്നവർക്ക് ഈ പാതയിൽ കൂടെ പോകാനും വരാനും ഉള്ള ലൈനാണ് ഈ കാണുന്നത്. ഞാൻ ഈ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് നമ്മുടെ ജെറുസലേം ദേവാലയത്തിൽ വരെ പോകാൻ നമുക്ക് 15 മിനിറ്റ്, അല്ലെങ്കിൽ ട്രെയിന് പോകാമെന്നെങ്കിൽ 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് മാക്സിമം നമുക്ക് എടുക്കും ഇവിടുന്ന്
ചർച്ച് വരെ പോകാൻ വേണ്ടി. അപ്പം ഞാൻ ജെറുസലേമിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ നമുക്ക് ജോലി ചെയ്യാൻ ദൈവം ഒരു അവസരം തന്നു. അപ്പം ഞാൻ പുറത്ത് പോകുമ്പോഴും അതുപോലെ കൊച്ചു കൊച്ചു വീഡിയോകൾ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വിലയേറിയതാണ്. നമുക്കറിയാം പല ആൾക്കാരും ആഗ്രഹിക്കുന്നതാണ് ഇസ്രായേലിൽ അല്ലെങ്കിൽ ഒരു ഹോളിലാൻഡ് പ്ലേസിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെന്ന് പല ആൾക്കാരും, പല നേഴ്സുമാരും അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഇവിടെ ജോലി പലരും ചോദിക്കാറുണ്ട്, എങ്ങനെ ഇവിടെ ജോലിക്ക് വരാൻ പറ്റും, ഒരു വേക്കൻസി ഉണ്ടോയെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവിടെ ഏജൻസി മുഖാന്തരമാണ് ജോലിക്ക് ആൾക്കാരെ എടുക്കുന്നത്. ഞാൻ വരുന്ന സമയത്ത് അധികം പൈസ ഇല്ലായിരുന്നു. ഇപ്പം അങ്ങോട്ട് പറയുന്നത് കേട്ടു 15 ലക്ഷം അല്ലെങ്കിൽ 25 ലക്ഷം ഒക്കെയാണ് ഏജൻസിമാർ ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അപ്പോൾ അത്രയും പൈസയൊക്കെ മുടക്കി ഇപ്പോഴത്തെ കാലത്ത് ഇസ്രായേലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കടമൊക്കെ വീടാൻ ഒരുപാട് സമയമെടുക്കും. എങ്കിലും ഇങ്ങനെ എനിക്കൊരു അവസരം കിട്ടി, അത് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും വിലയേറെ സപ്പോർട്ടിന് താങ്ക് യു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു കാഴ്ചയായിട്ട് കണ്ടുമുട്ടാം. ബൈ ബൈ.